ഹലോ നമസ്കാരം. പാറൂസ് ടേസ്റ്റ് ബഡ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ രഞ്ജിത സഞ്ജയ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സിസേറിയൻ കഴിഞ്ഞവർക്കായിട്ടുള്ള ഒരു പ്രത്യേക വീഡിയോ ആണ്, അല്ലെങ്കിൽ സിസേറിയന് ഇരിക്കുന്നവർക്കായിട്ടുള്ള പ്രത്യേക വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ സിസേറിയന് ശേഷം തുമ്മുകയും ചുമക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ തുമ്മുകയും ചുമക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതെന്തൊക്കെയാണ് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ ഇതെന്താണ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് രണ്ടാമത്തെ കുട്ടിയെ സിസേറിയൻ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ സിസേറിയന് ശേഷം ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തുമ്മൽ വന്നു. അപ്പോൾ ഈ തുമ്മൽ അലർജി ഉള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരു പൊടിയ പോലും എനിക്ക് അടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എനിക്ക് തുമ്മൽ തുടങ്ങും. അപ്പോൾ ഈ സമയത്ത് എനിക്ക് തുമ്മൽ വരെയുണ്ടായി. അപ്പോൾ നമുക്ക് ആദ്യം അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്ത് തുമ്മാൻ തുടങ്ങും തോറും നമ്മുടെ സ്റ്റിച്ചിന് വല്ലാത്ത വേദനയാണ് എടുക്കുന്നത്. അതുപോലെ നമുക്ക് വയറിനും വല്ലാത്ത ബുദ്ധിമുട്ടാണ് വരണത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് സിസ്റ്റേഴ്സ് പറഞ്ഞു തന്ന ചില ടിപ്പുകളാണ് ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നോക്കാം, സിസേറിയന് ശേഷം തുമ്മൽ അല്ലെങ്കിൽ ചുമ ഇതൊക്കെ വരാമോ എന്ന് നോക്കാം. തീർച്ചയായിട്ടും സിസേറിയൻ കഴിഞ്ഞൊരു 6 ആഴ്ച കാലമെങ്കിലും നിങ്ങളിതൊന്നും വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇപ്പോൾ അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ, നിങ്ങൾ പൊടിയൊക്കെ അടിച്ചിട്ടുള്ള അലർജിയാണ് നിങ്ങൾക്കെങ്കിൽ, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ 6 ആഴ്ച നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ സ്റ്റിച്ചിന് ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങൾക്ക് വേദന ഉണ്ടാവും, ചിലപ്പോൾ പൊട്ടാനായിട്ടുള്ള സാധ്യതയും കൂടുതലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമുക്ക് സപ്പോസ് നമ്മൾ പോലും അറിയാണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഈ പറഞ്ഞ പോലെയൊക്കെ തുമ്മലോ അല്ലെങ്കിൽ ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തുമ്മുമ്പോഴും അല്ലെങ്കിൽ ചുമ വരുമ്പോഴൊക്കെ നമ്മുടെ ആ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഭാഗത്ത് നന്നായിട്ടൊന്ന് അമർത്തി പിടിച്ചതിന് ശേഷം വേണം നമ്മൾ തുമ്മാൻ. അതായത് എവിടെയാണോ നമുക്ക് വയറിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ആ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഭാഗത്ത് കൈ വെച്ച് നന്നായി അമർത്തി പിടിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരു താങ്ങ് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ തുമ്മുകയും ചുമക്കുകയൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ അത് സ്റ്റിച്ചിന് പ്രോബ്ലംസ് ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യം ഓർക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടനടി നിർബന്ധമായിട്ടും ഡോക്ടറെ കാണുക. അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനുള്ള പരിഹാരം കണ്ടേ പറ്റുള്ളൂ. ഉടനടി തന്നെ നമ്മൾ ഡോക്ടറെ കാണുക. അത് അധികമാകാനായിട്ട് നിങ്ങൾ അനുവദിക്കരുത്. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ തുമ്മുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നല്ല വേദനയാണ്, സ്റ്റിച്ചിനും ബുദ്ധിമുട്ടാണ്, നമ്മുടെ വയറിനും വേദനയാണ്. അപ്പോൾ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്നതോറും നമ്മുടെ ബുദ്ധിമുട്ട് കൂടിക്കൂടി വരും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം അത് നോക്കുക. അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ, അലർജി എന്തിൽ നിന്നാണോ നിങ്ങൾക്ക് അലർജി ഉള്ളത്, അങ്ങനെയുള്ള സിറ്റുവേഷൻ അതിന് ശേഷം ഒരു 6 ആഴ്ച കാലമെങ്കിലും ഇല്ലാതിരിക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. 6 ആഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് വരുന്ന തുമ്മലും ചുമയൊക്കെ ആണെങ്കിൽ അധികം അങ്ങോട്ട് പേടിക്കേണ്ട, എന്നാലും വരാതിരിക്കാൻ നോക്കുക. ഇനി അങ്ങനെ വന്നു എങ്കിൽ ഉടനടി നമ്മൾ എന്ത് ചെയ്യുക, ഡോക്ടറെ കാണേണ്ടതും അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ ചെറിയൊരു ഇൻഫോർമേഷൻ ആണെങ്കിൽ അത് വലിയ ഒരു കാര്യമാണ് അല്ലേ. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരത്തിൽപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായി വരുന്നത് വരെ താങ്ക് യു.